ഇന്നത്തെ കറി മീൻ മുളകിട്ടതാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് മാങ്ങയൊക്കെ ചേർത്തിട്ട് നല്ല മുളക് കറിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിനായിട്ട് പുതിയപ്പള കോരയാണ് എടുത്തിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ കിളിമീനെന്നും പറയും. ഇത് 1/2 കിലോ ഉണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. മൺചട്ടി വെച്ചതിന് ശേഷം നന്നായി ചൂടായതിനു ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 1/4 ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. ആ ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഒരു 3 തക്കാളി നന്നായി കനം കുറച്ച്, നല്ല പഴുത്തതാണ് കേട്ടോ, കനം കുറച്ച് അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി ചൂടാവുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൽ ഈ തക്കാളി കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോൾ ഈ തക്കാളി വഴന്ന് വരുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ചുവന്നുള്ളി നന്നാക്കിയതും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കൂടെ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്തെടുക്കാം. ഒരു 8 അല്ലിയോളം ചുവന്നുള്ളി ഞാൻ എടുത്തിട്ട് ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. 3 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി ഒന്ന് നന്നായി അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം മാത്രം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, കൂടുതൽ ഒഴിക്കരുത്. നല്ലൊരു പേസ്റ്റ് രൂപത്തിലായി വരണം. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതേപോലെ നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വഴറ്റാൻ വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, നന്നായി വഴന്ന് വന്നാൽ അതിലേക്ക് 2 പച്ചമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു പിടി വേപ്പില അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ചുവന്നുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ കൂടെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായി എണ്ണ തെളിഞ്ഞ് വരുന്ന ഇതേപോലെ ആവണം കേട്ടോ. ആ സമയത്താണ് നമ്മളത് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് സിമ്മിലേക്ക് വെച്ച് കൊടുക്കുക. നല്ല എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഇത് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഇതിലിട്ടിട്ടൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇത് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ നന്നായി തെളിഞ്ഞ് വരും. അടിക്ക് പിടിക്കാതെ നോക്കണം. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി നന്നായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് പോയി കിട്ടും. ഈ അരപ്പ് കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്നുകൂടെ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഇതിലുണ്ടായിരുന്ന തക്കാളിയും കൂടെ ഒന്നും കൂടെ വഴന്ന് കിട്ടും കേട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പ് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ പറയാനുള്ളത്, നമ്മൾ എരിവൊക്കെ എപ്പോൾ ഞാനൊരു അളവ് പറയുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം, പുളിയാണെങ്കിൽ പുളിക്കനുസരിച്ച് വേണം ചേർക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ച് ഒന്നിങ്ങനെ തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കണം. മൂടി വെച്ചിട്ട് തിളക്കട്ടെ. അപ്പോൾ ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂവാണ്ട മാങ്ങയാണ്, പെട്ടെന്ന് ഉടഞ്ഞ് ചേരും ചൂടുള്ള കറിയിലേക്ക് ഇട്ടാൽ. അപ്പോൾ നേരത്തോടെ ഇത് ഉപ്പ് കൂട്ടി കുഴച്ച് വെക്കുക. എന്നിട്ട് ഇത് നന്നായി തിളച്ച് വരുമ്പോൾ ഒന്ന് ഏകദേശം ഒരു കുറുകി വരുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ മീനൊക്കെ നന്നാക്കുന്ന സമയത്താണെങ്കിലും ഈ മാങ്ങ അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് കുഴച്ച് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഉപ്പ് നേരത്തോടെ കുഴച്ച് വെക്കുന്ന സമയത്ത് ഇത് ഉടഞ്ഞു പോവില്ല, അധികം അങ്ങോട്ട് കലങ്ങി പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്. ചില മാങ്ങകളൊക്കെ എത്ര ഇട്ടാലും തീരെ ഉടഞ്ഞു പോവില്ല. പക്ഷേ ഈ മാങ്ങ മൂവാണ്ടനായതുകൊണ്ട് ഞാൻ നന്നായി കുറുകി വന്നതിന് ശേഷം മാത്രമാണ് അതിലേക്ക് ഇടുന്നത്. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് മീനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം മാങ്ങ ആ ഒരു വറ്റലായ സമയത്താണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് അലിയണ ഇതേപോലത്തെ മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വറ്റലായ സമയത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ല, ഉടയാത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ മുന്നേ തന്നെ ഇട്ട് കൊടുത്താലും അത് ഉടഞ്ഞു പോകുമൊന്നുമില്ല. ഇതേപോലെ ഉപ്പ് പുരട്ടി വെക്കുകയൊന്നും വേണ്ട. ആ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. മാങ്ങയിൽ കുറച്ച് ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഒന്നും കൂടെ തിളച്ച് നന്നായി കട്ടിക്ക് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ വരവെച്ചത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം
ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അധികം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇതേപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മൂടി വെക്കണം. ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാം. അപ്പോൾ ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ മാങ്ങ ചേർത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പുളിയൊക്കെ നന്നായിട്ട് ഇതിൽ മീനിലേക്ക് പിടിക്കണം. അപ്പോൾ ആവശ്യത്തിന് പുളിക്കനുസരിച്ചാണ് മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അത്രയും മതി. ഈ മീൻ പെട്ടെന്ന് ഉടഞ്ഞു പോകും. പിന്നെ ഈ ചട്ടിക്ക് നല്ല ചൂടും ഉണ്ടാവും കുറച്ച് നേരത്തേക്ക്. അപ്പോൾ അതിൽ കിടന്നിട്ട് ഈ മീൻ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അധികം നേരമൊന്നും ഇത് തിളപ്പിക്കാൻ നിൽക്കരുത്. ഏറിയാൽ ഒരു 5 മിനിറ്റ് മാത്രം തിളപ്പിച്ചെടുത്താൽ മതി. നമ്മൾ നന്നായി തിളച്ചതിന് ശേഷമാണ് ഇത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം ഒരു 3-4 മിനിറ്റ് തിളപ്പിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ കൂടിയാൽ 5 മിനിറ്റ്, അതിൽ കൂടുതൽ തിളപ്പിക്കാൻ വെക്കരുത്. എന്നിട്ട് ഇതിലേക്ക് ഒരു പിടി വേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ പുതിയപ്പളക്കോര മുളകിട്ടത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കുറിയ ചാറായിരിക്കണം. ഇനി ഇത് ചൂടാറും തോറും ഇത് നന്നായിട്ട് കട്ടിയായിട്ട് വരും. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള കറിയാണ്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.